പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ വാഴ്ത്തുന്നു. ഇന്നത്തെ ദിവസത്തിന് എന്താ പ്രത്യേകത? വാലന്റൈൻസ് ഡേ എന്ന പേരിൽ സ്നേഹത്തിനായിട്ടുള്ള ഒരു ദിവസം. അത് ലോകം മുഴുവനും ആഘോഷിക്കുന്നു. എന്നാൽ പലരും അതിന് തെറ്റായ അർത്ഥം കണ്ടെത്തി തെറ്റായ വിധത്തിൽ ഇന്ന് അടിച്ചു പൊളിക്കാം, ജോളിയായിരിക്കാം, സന്തോഷമായിരിക്കാം എന്ന പേരിൽ എന്തൊക്കെയോ നടക്കുന്നു. ഒരു വശത്ത് നല്ലത് നടക്കുന്നു, വേറൊരു ഭാഗത്ത് മോശം നടക്കുന്നു. അത് നമ്മൾ കാണുന്നുണ്ട്. ഒരു ഭാഗം അനുകൂലിക്കുകയും മറ്റൊരു ഭാഗം എതിർക്കുകയും ചെയ്യുന്നു. വാലന്റൈൻ ഡേ എന്നാൽ എന്താണ് അർത്ഥം എന്ന് ചോദിച്ചാൽ നിങ്ങൾ ഒരു കാര്യം അറിഞ്ഞിരിക്കേണ്ടതാണ്. റോമക്കാർ ഭരിച്ചിരുന്ന കാലത്ത്, യേശു ജീവിച്ചിരുന്ന കാലവും പൗൽ ജീവിച്ചിരുന്ന കാലവും റോമക്കാരുടെ ഭരണമായിരുന്നു. ലോകത്തിന്റെ മിക്ക സ്ഥലങ്ങളും ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർക്ക് സൈനിക സേനയിൽ ധാരാളം ആൾക്കാരെ വേണ്ടിയിരുന്നു. അനേകം രാജ്യങ്ങളെ അവർ യുദ്ധം ചെയ്ത് കീഴടക്കി ഭരിച്ചുകൊണ്ടിരുന്നു. സൈന്യത്തിൽ ചേരുന്ന യുവാക്കൾ, അവരെ വിവാഹം കഴിച്ചാൽ ഭാര്യ, മക്കൾ, ഫാമിലി എന്നിങ്ങനെ ഫാമിലി ഓറിയന്റഡ് ആവുന്നു. അപ്പോൾ നാടിനു വേണ്ടി കഠിനമായി അധ്വാനിക്കാൻ പ്രയാസമാണ്, ആർമിയിൽ ഉണ്ടാവില്ല. അതുകൊണ്ട് ആ ഭരണകൂടം എന്താണ് ചെയ്തത്? ഇഷ്ടം പോലെ ജീവിക്കാം, സ്ത്രീകളുമായി എങ്ങനെ വേണമെങ്കിലും ചേരാം, ജീവിതം അനുഭവിക്കുക ആസ്വദിക്കുകയും ചെയ്തു, പക്ഷെ കല്യാണം മാത്രം കഴിക്കരുത് എന്ന്. അതുകൊണ്ട് അധാർമികത എല്ലായിടവും പരന്നുകൊണ്ടിരുന്നു. ഭരണകൂടം അത് തെറ്റാണെന്ന് പറഞ്ഞില്ല, അനുഭവിച്ചു കൊള്ളുവെന്ന് സ്വതന്ത്രമായി വിട്ടു. അത് കണ്ട ഒരു ക്രിസ്തീയ പുരോഹിതൻ വളരെയേറെ ദുഃഖിച്ചു. വേദപുസ്തകത്തിൽ ദൈവം നമുക്ക് ചില ധാർമ്മികതകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഭാര്യയും ഭർത്താവും ചേർന്ന് കുടുംബമായി ജീവിക്കണം, കുടുംബം വർദ്ധിക്കണം, അതാണ് വേദ നിയമം. ഈ ഭരണകൂടം എന്താണ് ഇങ്ങനെ തെറ്റായ കാര്യങ്ങൾ അനുവദിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹം ആ യുവാക്കളെ കണ്ട് ഇല്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അധാർമിക ജീവിതം ശാപത്തിന് കാരണമാകും, നിങ്ങൾ വിവാഹം കഴിച്ച് ഭാര്യ ഭർത്താക്കന്മാരായി ഒരുമിച്ച് ജീവിക്കണം, അതാണ് നിങ്ങൾക്ക് അനുഗ്രഹം എന്ന് പറഞ്ഞ് അനേകം യുവാക്കളെ രഹസ്യമായി വിവാഹം കഴിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഈ വിവരം റോമൻ ഭരണകൂടം അറിഞ്ഞപ്പോൾ അദ്ദേഹത്തെ വിലങ്ങുവെച്ചു, നീ ഞങ്ങളുടെ ഭരണത്തിനെതിരായി പ്രവർത്തിക്കുന്നു, ഞങ്ങളിങ്ങനെ ചെയ്താൽ നീ അതിനെതിരായി പ്രവർത്തിക്കുന്നു എന്ന് അദ്ദേഹത്തെ തടവിലാക്കുകയുണ്ടായി. അദ്ദേഹത്തെ ചിത്രവധം ചെയ്തു. മരണം വരെ അദ്ദേഹം തടവിൽ തന്നെ കിടന്ന് മരിച്ചുവെന്ന് ചരിത്രത്തിൽ പറയുന്നുണ്ട്. അദ്ദേഹം ജനങ്ങൾക്ക് കുടുംബജീവിതത്തെ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ നിങ്ങൾ പരസ്പരം സ്നേഹത്തോടെ ഇരിക്കണമെന്ന് വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ അയാൾ പ്രവർത്തിച്ച് അതിനുവേണ്ടി മരിച്ചതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് വാലന്റൈൻസ് ഡേ എന്ന് അദ്ദേഹത്തിന്റെ പേരിൽ ഈ ദിവസം അറിയപ്പെടുന്നത്. അപ്പോൾ ഒരു നല്ല ഉദ്ദേശത്തോടെ തന്റെ ജീവിതത്തെ സമർപ്പിച്ച് ത്യാഗത്തോടെ ജീവൻ ത്യജിച്ച ഒരു ദൈവദാസന്റെ പേരിലാണ് ഈ ദിവസം ആഘോഷിക്കപ്പെടുന്നത്. ഈ ദിവസം നിങ്ങൾ ദൈവമക്കൾ ഒരു കാര്യം അറിയണം, ഇത് സ്നേഹത്തിനും ധാർമ്മികതയ്ക്കും വേണ്ടിയുള്ള ഒരു ദിവസമാണ്. സ്നേഹമെന്ന പേരിൽ അസന്മാർഗിക കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് വേദപുസ്തകത്തിൽ ദൈവം ഒരു നിയമം തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് കുടുംബജീവിതത്തെ ഏർപ്പെടുത്തി തന്ന ഒരു ദൈവദാസന്റെ സ്മരണയ്ക്കായുള്ള ദിവസമാണ് ഇന്ന്. ഈ ദിവസം ഉത്തമഗീതങ്ങൾ 6:3 ഞാൻ എന്റെ പ്രിയനുള്ളവൾ, എന്റെ പ്രിയൻ എനിക്കുള്ളവൻ. ഒരു മണവാട്ടി പറയുന്നു, ഞാൻ എന്റെ പ്രിയനുള്ളവൻ, അവൻ എന്റെ പ്രിയൻ. ആരാണ് പ്രിയപ്പെട്ടവൻ? കർത്താവായ യേശുക്രിസ്തു. അവനെ നമ്മുടെ മണവാളനായിട്ടാണ് കാണിക്കുന്നത്. നാം പുരുഷന്മാരായാലും സ്ത്രീകളായാലും മണവാട്ടികളായി ബൈബിളിൽ എഴുതപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആ മണവാളനോട് ചേർന്ന് ജീവിക്കുന്ന ഒരു ജീവിതം, ഒരു ഭാര്യയും ഭർത്താവും എങ്ങനെയാണ് പരസ്പര സ്നേഹത്തോടെ ഇണങ്ങി ജീവിക്കുന്നത്, അതേപോലെ നാം ദൈവത്തോട് സ്നേഹത്താൽ ബന്ധിക്കപ്പെട്ട് അവൻ എന്റെ പ്രിയൻ, ഞാൻ അവന്റെ സ്വന്തം, അവൻ എന്റെ സ്വന്തം എന്ന ഒരു അത്ഭുതകരമായ ജീവിതത്തിനുള്ളിൽ പ്രവേശിക്കേണ്ടതിന് ഈ അത്ഭുതകരമായ ഒരു അനുഭവത്തെ ഒരു മകൾ തന്റെ അനുഭവത്തിൽ നിന്നും എഴുതുന്ന വാക്കുകൾ എഴുതപ്പെട്ടിരിക്കുന്നു. നിങ്ങളും ഞാനും അങ്ങനെ പറയണം, ഞാൻ എന്റെ പ്രിയ യേശുവിന്റെ സ്വന്തം, അവൻ എന്റെ സ്വന്തം, എന്റെ പ്രിയൻ, എന്റെ പ്രിയപ്പെട്ടവനാണവൻ, എന്റെ ആത്മാവിനെ സ്നേഹിക്കുന്നവനാണവൻ, ഞാൻ അവനിലും അവൻ എന്നിലും ജീവിക്കുന്നൊരു അത്ഭുതകരമായ ജീവിതമാണ് ഒരു യഥാർത്ഥ സ്നേഹമുള്ള ഇണങ്ങിയ ജീവിതം. അതിനാണ് അവൻ കുരിശിൽ മരിക്കാൻ തന്നെ സമർപ്പിച്ചത്. അവൻ വന്ന് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. ആകാശമെന്റെ സിംഹാസനം, ഭൂമിയെന്റെ പാദപീഠം എന്ന് പറഞ്ഞ ദൈവം വന്ന് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നതാണ് ഏറ്റവും വലിയ രഹസ്യം. അത് ഒരു അത്ഭുതകരമായ കാര്യമാണ്. ആ കർത്താവായ യേശു നിങ്ങളുടെ ഉള്ളിൽ വന്നിട്ടുണ്ടോ?
നിങ്ങളോടൊത്തുണ്ടോ? അവൻ നിങ്ങളുടെ രക്ഷകനാണോ? നിങ്ങൾ അവനെ സ്നേഹിക്കുന്നുണ്ടോ? അവൻ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? അവനോടുള്ള നിങ്ങളുടെ ഐക്യം എങ്ങനെയുണ്ടെന്ന് ചിന്തിച്ചു നോക്കൂ. അതിനായി നിങ്ങളെ സമർപ്പിച്ച് ഞാൻ എന്റെ യേശുവിനുള്ളവനാണ്, യേശുവിനുള്ളവളാണ്, അവൻ എനിക്കുള്ളവനാണെന്ന് പറയൂ. യഥാർത്ഥ സന്തോഷത്തെയും സ്നേഹത്തെയും നിങ്ങൾക്ക് രുചിക്കാനാകും. പിതാവേ, അങ്ങ് ഞങ്ങളുടെ സ്നേഹവാനാണ്, ഞങ്ങൾക്ക് വേണ്ടി ജീവൻ ത്യാഗം ചെയ്തവനാണ്. ഞങ്ങളോടുള്ള സ്നേഹത്താൽ ഞങ്ങളോട് ചേർന്ന് ജീവിക്കുവാനായി കുരിശിൽ സ്വയം ബലിയർപ്പിച്ചവനാണ്. നീ ഞങ്ങളുടെ സ്വന്തമാണ്, ഞങ്ങൾ അങ്ങയുടെ സ്വന്തമാണ്. അതിനായി ഞങ്ങളെ സമർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.